വലിയ വിജയത്തിന് വൺ ഓഫ് ദ റീസൺ ആയിട്ട് സിനിമയിൽ വന്ന സോങ്സിനും പങ്കുണ്ട്. കാരണം സിനിമയിൽ വന്നിട്ടുള്ള എല്ലാ പാട്ടുകളും കൊള്ളാം. അത് ഏതൊക്കെ പാട്ടുകൾ എന്ന് ഈ വീഡിയോയിൽ നോക്കാം. ഇതിൽ 8ാമതായിട്ട് ലവ്ലി വാഴ എന്ന സോങ് ആണ്. 7ാമതായിട്ട് സിനിമയുടെ തുടക്കത്തിൽ തന്നെ എല്ലാവരെയും സിനിമയിലേക്ക് ഇന്നാക്കിയിട്ടുള്ള വാനില ചെടിയെ എന്ന സോങ്. 6ാമതായിട്ട് സുന്നത്ത് കല്യാണം എന്ന സോങ് ആണ്. 5ാമതായിട്ട് കലാഭവൻ ചേട്ടന്റെ കൊച്ചു കുഞ്ഞിന്റെ അച്ഛൻ എന്ന പാട്ടിന്റെ റീമിക്സ് വേർഷൻ ആണ്. അവന്റെ ചേട്ടന്റെ കൂട്ടുകാരനാരാന്നറിയൂ. 4ാമതായിട്ട് ഹാഷിർ ആൻഡ് ടീമിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആയിട്ടുള്ള ഡയലോഗ് ഒക്കെ വെച്ച് വന്നിട്ടുള്ള കൊച്ചു കേരളം എന്ന സോങ്. ഇതിൽ 3ാമതായിട്ട് അട ബൊമ്മാല എന്ന സോങ് ആണ്. 2ാമതായിട്ട് തൂക്കി എന്ന സോങ് ആണ്. ഈ പാട്ട് പോലെ തന്നെയാണ് ഈ സിനിമയുടെ വലിയ വിജയവും. ഇതിൽ 1ാമതായിട്ട് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ സിനിമ കണ്ട എല്ലാവരെയും ഇമോഷണൽ ആക്കിയിട്ടുള്ള മകനെ എക്സ് കൂടെ പിറന്നവൻ സോങ്. സിനിമയുടെ വലിയൊരു വിജയത്തിന് കാരണമായിട്ടുള്ള ഈ 8 പാട്ടുകളിൽ നിങ്ങളുടെ ഫേവറേറ്റ് സോങ് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. വലിയ വിജയത്തിന് വൺ ഓഫ് ദ റീസൺ ആയിട്ട് സിനിമയിൽ വന്ന സോങ്സിനും പങ്കുണ്ട്. കാരണം സിനിമയിൽ വന്നിട്ടുള്ള എല്ലാ പാട്ടുകളും കൊള്ളാം. അത് ഏതൊക്കെ പാട്ടുകൾ എന്ന് ഈ വീഡിയോയിൽ നോക്കാം. ഇതിൽ 8ാമതായിട്ട് ലവ്ലി വാഴ എന്ന സോങ് ആണ്. 7ാമതായിട്ട് സിനിമയുടെ തുടക്കത്തിൽ തന്നെ എല്ലാവരെയും സിനിമയിലേക്ക് ഇന്നാക്കിയിട്ടുള്ള വാനില ചെടിയെ എന്ന സോങ്. 6ാമതായിട്ട് സുന്നത്ത് കല്യാണം എന്ന സോങ് ആണ്. 5ാമതായിട്ട് കലാഭവൻ ചേട്ടന്റെ കൊച്ചു കുഞ്ഞിന്റെ അച്ഛൻ എന്ന പാട്ടിന്റെ റീമിക്സ് വേർഷൻ ആണ്. അവന്റെ ചേട്ടന്റെ കൂട്ടുകാരനാരാന്നറിയൂ. 4ാമതായിട്ട് ഹാഷിർ ആൻഡ് ടീമിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡ് ആയിട്ടുള്ള ഡയലോഗ് ഒക്കെ വെച്ച് വന്നിട്ടുള്ള കൊച്ചു കേരളം എന്ന സോങ്. ഇതിൽ 3ാമതായിട്ട് അട ബൊമ്മാല എന്ന സോങ് ആണ്. 2ാമതായിട്ട് തൂക്കി എന്ന സോങ് ആണ്. ഈ പാട്ട് പോലെ തന്നെയാണ് ഈ സിനിമയുടെ വലിയ വിജയവും. ഇതിൽ 1ാമതായിട്ട് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ സിനിമ കണ്ട എല്ലാവരെയും ഇമോഷണൽ ആക്കിയിട്ടുള്ള